ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഫിയാസ് കുക്ക് വേൾഡ്. അപ്പൊ ഇങ്ങനെ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റും യമ്മിയും ആയിട്ടുള്ള ജിലേബിയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റിയാണിത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ജിലേബിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ 1 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കൂടി ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുക. ഒരു 4 ടേബിൾ സ്പൂണോളം നമ്മുടെ തൈരും കൂടി ആഡ് ചെയ്യുക. അതിലേക്ക് ഫുഡ് കളറും കൂടി ആഡ് ചെയ്യുക. ശേഷം അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വേണമെങ്കിൽ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫ്ലോയിങ് ബാറ്റർ ആയിട്ട് വേണം ഇത് വേണ്ടത്. ഇത് ഈ ഒരു കട്ടിയിൽ വേണമെന്നുണ്ട് ബാറ്റർ. നമുക്കൊന്ന് ക്ലോസ് ചെയ്തിട്ട് ഒരു 50 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ബാറ്റർ ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റിയെടുക്കാം. നമ്മൾ പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഷുഗർ സിറപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഗ്ലാസ് അളവിൽ വേണം നമ്മൾ പഞ്ചസാരയും വെള്ളവും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിവിടെ 2 ഗ്ലാസ് ആ ഒരു അളവിൽ 2 ഗ്ലാസ് പഞ്ചസാര ഇതിലിട്ടിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ 1 ഗ്ലാസ് അളവിൽ നമ്മുടെ വെള്ളം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്കൊരു 3-4 ഏലക്ക പുഴുന്നിട്ട് കൊടുക്കാം. ഇതൊന്ന് മെൽട്ടായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. നന്നായിട്ടൊന്ന് മെൽറ്റ് ആയിട്ട് വരണം. നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ജിലേബി ഫ്രൈ ചെയ്തെടുക്കണം. അതിനു വേണ്ടി നേരത്തെ ഓയിൽ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓയിൽ ചൂടായ ശേഷം ഇതൊന്നും ഇങ്ങനെ ചുറ്റിയെടുക്കുക. എന്റെ റൗണ്ട് കുറച്ച് അത്ര നീറ്റ് വന്നിട്ടില്ല, ബട്ട് എന്നാലും കുഴപ്പമില്ല. നമുക്ക് കഴിയുന്നത് പോലെ തന്നെ ഒന്ന് ചുറ്റിയെടുക്കണം. നല്ല ലൂസ് ബാറ്റർ ആയതുകൊണ്ട് തന്നെ വേഗം തന്നെ വരും. ഇതിങ്ങനെ പകുതി ഒന്ന് ഫ്രൈ വന്നാൽ തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ ജിലേബി റെഡി വന്നാൽ നമുക്ക് ഇതിനെ നേരിട്ട് തന്നെ ഷുഗർ സിറപ്പ് ഇട്ട് കൊടുക്കാം. നേരത്തെ കുറച്ച് ഷുഗർ സിറപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ നേരിട്ട് തന്നെ ഷുഗർ സിറപ്പിൽ ഇട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ്സോളം അതൊന്ന് അതിൽ തന്നെ ഇരിക്കണം. അതിന് ശേഷം മാത്രം അതിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ എല്ലാം ചെയ്തെടുക്കണം. നമ്മുടെ ടേസ്റ്റില് ജിലേബി ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യാൻ ഫീഡ്ബാക്ക് അറിയിക്കും. നല്ല ടേസ്റ്റ് ആണ് ഇത് കഴിക്കാൻ. നമ്മളെ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ ഈസി ആയിട്ട് ഹോം മെയ്ഡ് ജിലേബി ട്രൈ ചെയ്യുക. ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കുഞ്ഞു ബെല്ലൈക്കൺ ഓളും പ്രസ് ചെയ്യുക. എന്നാൽ ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ.